ഇന്നത്തെ കാപ്പിക്ക് കുറച്ച് പൊടി കൂടിപ്പോയി. പിന്നെ ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് ആരോട് കുറ്റം പറയാം. ഞാൻ പിന്നെ അതിനെ കണ്ണും ചിമ്മിയിട്ട് കഴിച്ചിട്ട് കുടിക്കാൻ കഴിയുന്നില്ല, പിന്നെ ഇറക്കാണ്ട് കയ്യിലല്ലോ. അങ്ങനെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും ചെറുപയർ കറിയും. ഈ ചെറുപയർ കറി ഉണ്ടല്ലോ കുറച്ച് സ്പെഷ്യലാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കറിയാട്ടാ. എൻ്റെ അച്ഛൻ്റെ ക്യാൻറ്റീനിൽ പണ്ട് ഉണ്ടാക്കിക്കൊണ്ടായി, ഇപ്പോൾ ഒന്നും ഉണ്ടാക്കലില്ല. പണ്ട് ഞാൻ ചെറുതുണ്ടാകുന്ന സമയത്തുണ്ടല്ലോ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എൻ്റെ വീട്ടിൽ എപ്പോഴും ഒന്നെങ്കിൽ ഈ ചെറുപയർ കറി അല്ലെങ്കിൽ സാമ്പാർ രാവിലെ ക്യാൻറ്റീനിലേക്ക് ഞാൻ പാത്രം കൊണ്ടുപോയിട്ട് കൊണ്ടുവരും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കറിയായതുകൊണ്ട് ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് സ്വന്തമായിട്ടൊരു അടുക്കളയിലുണ്ടായപ്പോൾ ഞാൻ അച്ഛനെ വിളിച്ചിട്ട് റെസിപ്പിയെല്ലാം ചോദിച്ചിട്ട് ഉണ്ടാക്കാൻ തുടങ്ങി. ആദ്യം ഉണ്ടാക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടിയില്ലെങ്കിലും ഇപ്പോൾ ഉണ്ടാക്കിയിട്ട് ചെറുതായിട്ട് ആ ഒരു ടേസ്റ്റ് എല്ലാം വന്നു തുടങ്ങിയതിന് എനിക്ക് പക്ഷേ ഭയങ്കര ഇഷ്ടമായിട്ടാണ്. ഇവിടെ പുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ചെറുപയർ കറി, അല്ലെങ്കിൽ പയറില്ലെങ്കിൽ മാത്രമേ ഞാൻ കടലക്കറി വെക്കലുള്ളൂ. ഇനി വലിയ പണിയൊന്നുമില്ല. ചെറുപയർ വേവിച്ചിട്ട് അതിലേക്ക് തേങ്ങയിലേക്ക് കുറച്ച് നമ്മൾ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളകും പിന്നെ കുരുമുളകും കൂടി ഇട്ടാൽ അത് റെഡിയായി. അത്രയേ ഉള്ളൂ. പിന്നെ അതിനെ അരച്ച് ചേർത്താൽ മതി. ഭയങ്കര സിമ്പിളാണ്. ഏറ്റവും നല്ല കോമ്പിനേഷൻ ഇതിന് റവപ്പുട്ടായിട്ടാ. നമുക്ക് ഈ അരിപ്പുട്ടിനേക്കാളും കുറച്ചും കൂടെ നല്ലതായിട്ട് തോന്നുന്ന റവപ്പുട്ടാണ്. പിന്നെ ഞാനിവിടെ റവപ്പുട്ട് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. ഇവിടെ ആർക്കും ഇഷ്ടമല്ല അരിപ്പുട്ട്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ വേഗം പുട്ട് ഉണ്ടാക്കാനാണ്. ഇവിടെ രാജേട്ടന് പോകാനുമായി 7:15 പോകണം. എന്നോട് ചോദിക്കുന്നുണ്ട് ഫുഡായാന്ന്. ഞാനാണെങ്കിൽ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ലേറ്റാവുകയും ചെയ്ത്, തിന്നാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വേഗം അതിന് ടിഫിനിലാക്കി കൊടുത്തു. ടിഫിനിലാക്കിയെങ്കിൽ രാജേട്ടനൊന്നും കിട്ടിയില്ല. അവിടെ എല്ലാവരും കൂടി തിന്നുന്നതുകൊണ്ട് എല്ലാവരും കൂടെ കൈയിടുമ്പോൾ രാജേട്ടനാകെ 1-2 വായി കിട്ടിയാലായി. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. വേഗം പോയിട്ട് കൊടുത്തിട്ട് വരാം. അപ്പോൾ അത്രേ ഉള്ളൂ. ബായ്.